എല്ലാ മാന്യ പ്രേക്ഷകർക്കും മലയാളം സ്റ്റോറിയിലേക്ക് സ്വാഗതം. ഈ കഥ കേൾക്കുമ്പോൾ ദൃശ്യങ്ങൾ നിങ്ങളുടെ മനക്കണ്ണിൽ കാണാൻ ശ്രമിക്കുക. കണ്ണുകളടച്ച് ശാന്തമായിരുന്നു ആസ്വദിക്കുക. അകലെ ഏതോ കുന്നിൻ ചെരുവിൽ മഞ്ഞിൻ്റെ വെള്ള പുതപ്പിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന ആ പഴയ വീട് ഇന്നും എൻ്റെ ഓർമ്മകളിൽ ഒരു കനലായി എരിയുന്നുണ്ട്. സന്ധ്യ മയങ്ങുമ്പോൾ മലനിരകളെ തഴുകി വരുന്ന ആ തണുത്ത കാറ്റിന് പഴുത്ത കരിയിലകളുടെയും നനഞ്ഞ മണ്ണിൻ്റെയും ഗന്ധമായിരുന്നു. ഇലകൾക്കിടയിലൂടെ അരിച്ചിറങ്ങുന്ന മഞ്ഞുകണങ്ങൾ മുറ്റത്തെ തുളസിത്തറയിൽ മുത്തുകൾ കോർത്തതുപോലെ തിളങ്ങും. പുകമറയ്ക്കുള്ളിൽ മറയുന്ന മലനിരകൾക്ക് അപ്പോൾ എന്തെന്നില്ലാത്ത ഒരു ഗാംഭീര്യമാണ്. ഉമ്മറത്തെ ചാരുകസേരയിൽ മുത്തശ്ശൻ ഇരുന്നു മൂളുന്ന ആ പഴയ പാട്ടിൻ്റെ താളം ആ രാത്രിയുടെ നിശബ്ദതയ്ക്ക് ഒരു ഈണം നൽകിയിരുന്നു. അകത്തെ അടുക്കളയിൽ നിന്ന് അമ്മ തിളപ്പിക്കുന്ന ചുക്കുകാപ്പിയുടെയും വറുത്ത ശർക്കരയുപ്പേരിയുടെയും മണം വീടാകെ പടരും. പുകയടുപ്പിൻ്റെ അരികിൽ പറ്റിയിരുന്ന് കത്തുന്ന വിറകിൻ്റെ ചൂടേൽക്കുമ്പോൾ പുറത്തു മഞ്ഞു പെയ്യുന്നത് ജനലഴികളിലൂടെ നോക്കി നിൽക്കാൻ എന്ത് രസമായിരുന്നു. വെളുത്ത പട്ടുനൂലുകൾ പോലെ ആകാശത്തു നിന്ന് മഞ്ഞുതുള്ളികൾ മണ്ണിലേക്ക് അടർന്നു വീഴുമ്പോൾ കാടിൻ്റെ മർമ്മരം പോലും നിലച്ചു പോകുന്നതായി തോന്നും. രാന്തൽ വിളക്കിൻ്റെ മങ്ങിയ വെളിച്ചത്തിൽ നിഴലുകൾ ചുവരുകളിൽ നൃത്തം ചെയ്യും. ആ നിഴലുകൾക്ക് കഥകളുണ്ടായിരുന്നു. മുത്തശ്ശി പറഞ്ഞു തരുന്ന വിസ്മയതുമ്പികളുള്ള നാടോടി കഥകൾ. പുറത്തെ തണുപ്പിനെ തോൽപ്പിക്കാൻ കമ്പിളിപ്പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി കിടക്കുമ്പോൾ ദൂരെ എവിടെയോ ഒരു രാത്രി പക്ഷി കുറുകുന്നത് കേൾക്കാം. അത് ആ മലനിരകളുടെ ഏകാന്തതയെ തൊട്ടുണർത്തുന്ന സംഗീതമായിരുന്നു. ജനൽ ചില്ലുകളിൽ മഞ്ഞുറഞ്ഞ് പുക പോലെ പടരുമ്പോൾ വിരലുകൾ കൊണ്ട് അതിൽ ചിത്രം വരയ്ക്കാനായി കാത്തുനിൽക്കുന്ന ആ പഴയ ബാല്യം ഇപ്പോഴും ആ കുന്നിൻ ചെരുവിൽ എവിടെയോ തങ്ങി നിൽക്കുന്നുണ്ട്. വീടിന് ചുറ്റുമുള്ള കാപ്പിത്തോട്ടങ്ങളിൽ മഞ്ഞു വന്ന് മൂടുമ്പോൾ ലോകം മുഴുവൻ വെളുത്ത ചായം പൂശിയതുപോലെ തോന്നും. ഇടയ്ക്കിടെ വീശുന്ന കാറ്റിൽ ഉണങ്ങിയ മരക്കൊമ്പുകൾ പരസ്പരം ഉരസുന്ന ശബ്ദം കേൾക്കാം. മുറ്റത്തെ മാവിൻ കൊമ്പിൽ തൂങ്ങിക്കിടക്കുന്ന മഞ്ഞുകണങ്ങൾ ഓരോന്നായി മണ്ണിലേക്ക് വീഴുമ്പോൾ അത് പ്രകൃതിയുടെ ഏതോ ഒരു താളത്തിനനുസരിച്ചാണെന്ന് തോന്നിപ്പോകും. അപ്പൂപ്പൻ താടി പോലെ പറന്നു നടക്കുന്ന മഞ്ഞുപാളികൾ കുന്നിൻ ചെരുവിനെ മെല്ലെ മെല്ലെ പുണരുമ്പോൾ ആ കൊച്ചുവീട് ഒരു സ്വപ്നലോകത്തിലെ കൊട്ടാരമായി മാറുമായിരുന്നു. അടുക്കളയിലെ കലത്തിൽ തിളയ്ക്കുന്ന വെള്ളത്തിൻ്റെ ശബ്ദവും ഉമ്മരത്തെ തടിവാതിൽ കാട്ടിലാടുന്ന കടകട ശബ്ദവും ആ രാത്രിയുടെ മാത്രം പ്രത്യേകതയായിരുന്നു. അച്ഛൻ കൊണ്ടുവന്ന പഴയ റേഡിയോയിൽ നിന്നൊഴുകി വരുന്ന നേർത്ത സംഗീതം മഞ്ഞിൻ്റെ തണുപ്പിനെ അലിയിക്കാൻ ശ്രമിക്കുന്നത് പോലെ തോന്നും. കാലം ഒത്തിരി കടന്നുപോയിട്ടും ആ കുന്നിൻ ചെരുവിലെ രാത്രിയുടെ തണുപ്പും ആ ചെറിയ വീടിൻ്റെ ചൂടും ഇപ്പോഴും മനസ്സിൻ്റെ ഉള്ളിലൊരു നീറ്റലായി ബാക്കിയുണ്ട്. ആ മഞ്ഞു വീഴുന്ന രാത്രികളിൽ നാം നെയ്തുകൂട്ടിയ സ്വപ്നങ്ങൾക്ക് അന്നത്തെ പനിമഞ്ഞിൻ്റെ പരിശുദ്ധിയുണ്ടായിരുന്നു. അടുക്കളയിൽ നിന്ന് വരുന്ന കടുക് വറുക്കുന്ന ഗന്ധം ആ തണുപ്പിലും വിശപ്പിനെ ഉണർത്താറുണ്ട്. ഉമ്മരത്ത് ചാരുകസേരയിൽ കിടന്ന അച്ഛൻ പത്രം വായിക്കുമ്പോൾ അടുക്കളയിൽ അമ്മയുടെ വളകിലുക്കങ്ങളും പാത്രങ്ങൾ തമ്മിൽ മുട്ടുന്ന ശബ്ദവും ഒരു താളം പോലെ കേൾക്കാം. മുറ്റത്തെ മാവിൻ കൊമ്പിൽ തട്ടി കാറ്റ് വീശുമ്പോൾ ജനൽപ്പാളികൾക്കിടയിലൂടെ നേരിയ മഞ്ഞുകണങ്ങൾ അകത്തേക്ക് വിരുന്നെത്തും. നിലത്ത് വിരിച്ച പായയിൽ കിടക്കുമ്പോൾ ആ പഴയ പുതപ്പിനുള്ളിലെ ചൂട് ഒരു വലിയ ലോകമായി തോന്നുമായിരുന്നു. അന്നൊക്കെ നമ്മൾ കണ്ട കിനാക്കൾക്ക് ചിറകുകളുണ്ടായിരുന്നു. വലിയ വീടുകളോ ആഡംബരങ്ങളോ ആയിരുന്നില്ല നമ്മുടെ ലോകം. മറിച്ച് നാളെ പറമ്പിൽ പോയി പറിക്കാനുള്ള നെല്ലിക്കയും തോടിൻ്റെ കരയിൽ വീണുകിടക്കുന്ന വാഴക്കൈയും മാത്രമായിരുന്നു ആ കുഞ്ഞു മനസ്സുകളിലെ നിധി. മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിൽ നിഴലുകൾ ചുവരിൽ നൃത്തം ചെയ്യുന്നത് നോക്കിക്കിടക്കുമ്പോൾ പുറത്ത് തവളകളുടെ കരച്ചിലും ചീവീടുകളുടെ സംഗീതവും ഒരു താരാട്ടുപോട്ട് പോലെ നമ്മെ ഉറക്കത്തിലേക്ക് നയിക്കുമായിരുന്നു. നേരം പുലരുമ്പോൾ ഇലത്തുമ്പിലെ മഞ്ഞുതുള്ളികളിൽ സൂര്യപ്രകാശം തട്ടിത്തിളങ്ങുന്നത് കാണാൻ എന്തു ഭംഗിയായിരുന്നു. ഓരോ പുലരിയും പുതിയൊരു കഥയുടെ തുടക്കമായിരുന്നു അന്ന്. പച്ചപ്പിൻ്റെ മണമുള്ള മണ്ണിൽ ചവിട്ടി നടന്ന ആ കാലം എവിടെയോ മറഞ്ഞു പോയെങ്കിലും ഉള്ളിലെവിടെയോ ആ പഴയ വീടിൻ്റെ ഉമ്മറപ്പടിയിൽ ഇന്നും ഒരു കുഞ്ഞു ബാല്യം കാത്തുനിൽപ്പുണ്ട്. ആ വലിയ മരത്തൂണുകളിൽ ചാരിയിരുന്ന് മുത്തശ്ശി പറഞ്ഞു തന്നിരുന്ന കഥകളിലെ രാജകുമാരന്മാരും രാക്ഷസന്മാരും ആ മഞ്ഞു പുതച്ച കുന്നിൻ മുകളിൽ എവിടെയോ താമസിക്കുമുണ്ടെന്ന് അന്ന് നാം ഉറച്ചു വിശ്വസിച്ചിരുന്നു. കാറ്റടിക്കുമ്പോൾ ഇലകൾ മർമ്മരം പൊഴിക്കുന്നത് അവർ തമ്മിൽ സംസാരിക്കുന്നതാണെന്നും ദൂരെ കാട്ടിൽ നിന്ന് കേൾക്കുന്ന കുറുക്കൻ്റെ ഓരിയിടൽ ആ രാക്ഷസന്റെ ചിരിയാണെന്നും കരുതി അമ്മയുടെ സാരിത്തുമ്പിൽ മുഖമൊളിപ്പിച്ച ആ രാത്രികൾ. ജീവിതം ഇത്രമേൽ തിരക്കുള്ളതാകുമെന്ന് അന്ന് ആരും പറഞ്ഞു തന്നില്ല. സ്വർണ്ണ നിറമുള്ള വെയിൽ വീഴുന്ന പാടവരമ്പിലൂടെ തുമ്പികളെ പിടിക്കാൻ ഓടിയിരുന്ന ആ പാദങ്ങൾ ഇന്ന് നഗരത്തിലെ കരിങ്കൽ പാതകളിൽ തളർന്നു നിൽക്കുമ്പോൾ ആ പഴയ മഞ്ഞിൻ്റെ തണുപ്പും വീടിൻ്റെ ചൂടും ഒരൗഷധം പോലെ മനസ്സിനെ പൊതിയുന്നു. ഓരോ ഓർമ്മയും മഴവില്ലു പോലെയാണ്. തൊടാൻ കഴിയില്ലെങ്കിലും അതിൻ്റെ നിറങ്ങൾ ഇന്നും നമ്മുടെ ആത്മാവിൽ പടർന്നു കിടക്കുന്നു. അടുക്കളയിലെ വിറകടുപ്പിൽ നിന്നുയരുന്ന നീലപ്പുക വീടിൻ്റെ മേൽക്കൂരയിലൂടെ അലിഞ്ഞു ചേരുന്നത് നോക്കിയിരിക്കാൻ എന്തു രസമായിരുന്നു.
കരിപുരഞ്ഞ ആ മൺചുമരുകൾക്കുള്ളിൽ ലോകത്തിലെ ഏറ്റവും രുചിയുള്ള വിഭവങ്ങൾ പാകപ്പെടുകയായിരുന്നു എന്നറിഞ്ഞില്ല. അമ്മയുടെ കൈപുണ്യം ചേർന്ന ആ കഞ്ഞിയും ചുട്ടരച്ച ചമ്മന്തിയും പ്ലാവിലക്കുമ്പിളിൽ കോരി കുടിക്കുമ്പോൾ കിട്ടുന്ന തൃപ്തി ഇന്ന് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലെ വിഭവങ്ങൾക്കുമില്ല. ജനാലക്കൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മഴത്തുള്ളികളെ വിരൽ കൊണ്ട് തൊട്ടുരുമ്മി പുറത്തെ തോരാമഴയിലേക്ക് നോക്കി എത്രയോ സന്ധ്യകൾ നമ്മൾ തള്ളി നീക്കി. അന്ന് മഴയെന്നാൽ വെറുമൊരു വെള്ളച്ചാട്ടമായിരുന്നില്ല, അതൊരു സംഗീതമായിരുന്നു. ഊടിനു മുകളിൽ താളമിടുന്ന മഴത്തുള്ളികൾ പാടിയ പാട്ടുകേട്ട് മുത്തശ്ശിയുടെ മടിയിൽ തലചായ്ച്ചു കിടക്കുമ്പോൾ കേട്ടിരുന്ന കഥകൾക്ക് ഇന്നും മായാത്ത മണമുണ്ട്. കാലം നമ്മുടെ കൈകളിൽ നിന്ന് പലതും തട്ടിയെടുത്തുവെങ്കിലും ആ മൺവീടിൻ്റെ ഉമ്മറത്ത് ഇപ്പോഴും ഒരു വിളക്ക് തെളിഞ്ഞു തന്നെ ഇരിപ്പുണ്ട്. അത് നമ്മെ കാത്തിരിക്കുകയാണ്, തളർന്നു വരുമ്പോൾ ഒന്ന് വിശ്രമിക്കാൻ, ആ പഴയ ബാല്യത്തിൻ്റെ തണലിലേക്ക് വീണ്ടും ചേക്കേറാൻ. പെയ്തൊഴിയാത്ത മഴ പോലെ ആ ഓർമ്മകൾ ഇന്നും മനസ്സിൻ്റെ കോണിൽ പെയ്തുകൊണ്ടേയിരിക്കുന്നു. കടലാസ് തോണികൾ ഒഴുകിയ ആ ചാലുകൾ ഇന്നുണങ്ങിപ്പോയിട്ടുണ്ടാകാം. എങ്കിലും ആ തോണികൾ ചെന്നെത്തിയത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്കായിരുന്നു. കാറ്റിലാടുന്ന തെങ്ങോലകളുടെ മർമ്മരവും തൊഴുത്തിൽ നിന്ന് കേൾക്കുന്ന പശുവിൻ്റെ കരച്ചിലും ഒരു താരാട്ടുപോലെ ഇന്നും കാതുകളിൽ മുഴങ്ങുന്നു. വെളിച്ചം കുറഞ്ഞ ആ മുറിക്കുള്ളിൽ നമ്മൾ കണ്ട സ്വപ്നങ്ങൾക്ക് ആകാശത്തോളം വലിപ്പമുണ്ടായിരുന്നു. ഇന്ന് വെളിച്ചം ഒരുപാടുണ്ടെങ്കിലും ആ പഴയ സ്വപ്നങ്ങളുടെ തിളക്കം എവിടെയോ നഷ്ടപ്പെട്ടതുപോലെ. എങ്കിലും ഓരോ ഏകാന്ത നിമിഷത്തിലും മനസ്സ് ആ പഴയ പടി കടന്ന് ആ മുറ്റത്തെ തുളസിത്തറയ്ക്ക് ചുറ്റും ഒന്ന് വലം വയ്ക്കും. അവിടെ നമ്മൾ ഉപേക്ഷിച്ചു പോന്ന നിഷ്കളങ്കമായ ആ ചിരി ഇപ്പോഴും കാത്തുനിൽപ്പുണ്ട്. അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒന്നേയുള്ളൂ: എത്ര ദൂരം പോയാലും തിരികെ വരാനൊരു വീടും കാത്തിരിക്കാൻ ഒരു പിടി ഓർമ്മകളുമുണ്ടെന്നുള്ള ആ വലിയ സത്യം. പെയ്തൊഴിയാത്ത ഇടവപ്പാതിയുടെ ഇരമ്പൽ ആ പഴയ ഓടിട്ട മേൽക്കൂരയിൽ ഇന്നും താളമിടുന്നുണ്ടാകണം. ജനൽപ്പടികളിൽ വീണുടയുന്ന മഴത്തുള്ളികൾക്ക് അന്നത്തെ അതേ തണുപ്പും ഗന്ധവുമാണോ എന്ന് വെറുതെ മോഹിച്ചു പോവുകയാണ്. ഇരുട്ടുപടരുന്ന സന്ധ്യകളിൽ ഉമ്മരത്തെ ചാരുകസേരയിലിരുന്ന് മുത്തച്ഛൻ താഴ്ന്ന സ്വരത്തിൽ ചൊല്ലുന്ന രാമായണ ശീലുകൾ ഇന്നും കാറ്റിലലിഞ്ഞു നിൽക്കുന്നുണ്ടാകും. അടുക്കളയിൽ നിന്നൊഴുകി വരുന്ന കരിഞ്ചീരകത്തിൻ്റെയും വറുത്ത മസാലയുടെയും മണം വിശപ്പിനേക്കാൾ ഉപരി ഒരു സുരക്ഷിത ബോധമായിരുന്നു. നിലവിളക്കിൻ്റെ നാളം തുളസിത്തറയിൽ നിന്ന് പടിഞ്ഞാറ്റിലേക്ക് മെല്ലെ നീങ്ങുമ്പോൾ അവിടെ ഭക്തിയല്ല, മറിച്ച് സ്നേഹത്തിൻ്റെ ഒരു വലിയ തണലാണ് പടർന്നിരുന്നത്. കാലം നമ്മെ തിരക്കേറിയ നഗരങ്ങളിലേക്കും യന്ത്രമനുഷ്യരെ പോലെയുള്ള ജീവിതത്തിലേക്കും വലിച്ചെറിഞ്ഞെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ആ പഴയ മൺചുവരുകൾ ഇപ്പോഴും ശ്വസിക്കുന്നുണ്ട്. തേച്ചുമിനുക്കിയ തറയിലെ തണുപ്പും കാറ്റാടി മരങ്ങൾക്കിടയിലൂടെ അരിച്ചെത്തുന്ന നിലാവും ഒരു താരാട്ടുപാട്ടുപോലെ മനസ്സിന് തലോടുന്നു. ആ പഴയ തറവാടിൻ്റെ ഉമ്മറപ്പടിയിലിരിക്കുമ്പോൾ ലഭിച്ചിരുന്ന ആ വലിയ സമാധാനം ഇന്ന് കോടികൾ വിലമതിക്കുന്ന സൗധങ്ങൾക്കും നൽകാനാവില്ലെന്ന് തിരിച്ചറിയുമ്പോഴാണ് നൊസ്റ്റാൾജിയ ഒരു നീറ്റലായി മാറുന്നത്. എങ്കിലും കണ്ണടച്ചൊന്ന് അമർത്തി ശ്വസിക്കുമ്പോൾ ആ പഴയ മണ്ണിലെ നനവും തുളസിക്കതിരിൻ്റെ മണവും ഇന്നും എന്നെ തേടിയെത്തുന്നു. അതുകൊണ്ട് തന്നെയാകാം നഗരത്തിലെ മഴയ്ക്ക് ആ പഴയ ഈണമില്ലാത്തത്. ഇവിടെ മഴ പെയ്യുന്നത് സിമൻറ്റ് പാളികളിലാണ്, അവിടെ അത് വീണിരുന്നത് നമ്മുടെ ഹൃദയങ്ങളിലായിരുന്നു. മൺപാതയിലൂടെ ഓടുമ്പോൾ കാൽവിരലുകൾക്കിടയിൽ കയറുന്ന ചെളി പോലും ഒരു വലിയ സന്തോഷമായിരുന്നു. ഓരോ തിരിച്ചുപോക്കിലും നമ്മൾ ആഗ്രഹിക്കുന്നത് ആ പഴയ ബാല്യത്തെ ഒന്ന് തൊടാനാണ്. അവിടത്തെ കളിപ്പാട്ടങ്ങളും കീറിപ്പറിഞ്ഞ പുസ്തകങ്ങളും ഒരുപക്ഷെ ഇപ്പോഴും ആ പട്ടിൻപുറത്ത് നമ്മയും കാത്തിരിക്കുന്നുണ്ടാകാം. ഓർമ്മകളുടെ ആ നിലവറ തുറക്കുമ്പോൾ വീണ്ടും നമ്മൾ ആ പഴയ കുട്ടിയായി മാറുന്നു. അവിടെ സങ്കടങ്ങളില്ല, പരാതികളില്ല, സ്നേഹത്തിൻ്റെ നനവാർന്ന ആ പഴയ വീട് മാത്രം. ആ വീടിൻ്റെ കാവൽക്കാരായി നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മുഖങ്ങൾ ഇന്നും മങ്ങാതെ തെളിഞ്ഞു നിൽക്കുന്നു. അവരോട് പറയാൻ ബാക്കി വെച്ച വിശേഷങ്ങൾ ഒത്തിരിയുണ്ട്. പക്ഷെ ആ നിശബ്ദതയിൽ എല്ലാം അവരറിയുന്നുണ്ടെന്ന് തോന്നും. ആത്മബന്ധങ്ങളുടെ ആ വേരുകൾ തേടിയുള്ള യാത്രയാണിത്. ഒരിക്കലും അവസാനിക്കാത്ത, എന്നും പുതുമയുള്ളൊരു യാത്ര. മഴ തോർന്ന നേരത്ത് മണ്ണിൽ നിന്നും ഉയരുന്ന ആ ഗന്ധമുണ്ടല്ലോ, അത് വെറുമൊരു ഗന്ധമല്ല, കാലം നമുക്കായി കരുതി വെച്ച പ്രണയമാണ്. പൂമുഖത്തെ ആ പഴയ ചാരുതയുള്ള കസേര ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. അതിൻ്റെ കൈകളിൽ കാലം വരുത്തിയ പോരലുകൾ നമ്മുടെ ബാല്യത്തിലെ കുസൃതികളുടെ അടയാളങ്ങളാണ്. അകത്തളത്തിൽ നിന്ന് ഒരു നേർത്ത വിളക്കിൻ്റെ വെളിച്ചം പുറത്തേക്ക് അരിച്ചിറങ്ങുന്നു. അവിടെ അടുക്കളവാതിലിനരികെ അമ്മൂമ്മയുടെ വെറ്റിലച്ചെല്ലത്തിൻ്റെ താളം കേൾക്കാം. അടയ്ക്ക വെട്ടുന്ന ആ ശബ്ദത്തിന് ഒരു പ്രത്യേക സംഗീതമുണ്ട്. കേൾക്കുമ്പോൾ ഉള്ളിലെവിടെയോ ഒരു സമാധാനം വന്നു നിറയും. ജനൽപ്പാളികൾക്കിടയിലൂടെ പെയ്യുന്ന നിലാവിനെ നോക്കിയിരിക്കുമ്പോൾ കാറ്റിലൊഴുകി വരുന്നത് ഉണക്കമീൻ ചുട്ടതിൻ്റെയും കാച്ചിയ വെളിച്ചെണ്ണയുടെയും രണമാണ്. ലോകത്തിലെ ഏത് വലിയ സുഖഭോഗങ്ങൾക്കും നൽകാൻ കഴിയാത്തൊരു തൃപ്തി ആ മണത്തിനുണ്ട്. മുറ്റത്തെ മാവിൻ കൊമ്പിൽ നിന്ന് ഒരു തുള്ളി വെള്ളം ഇലകളിൽ തട്ടി താഴേക്ക് വീഴുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തിലെ ഏതോ ഒരു തന്ത്രിയെ തൊട്ടുളാത്തുന്നു. അന്ന് നമ്മൾ കണ്ട സ്വപ്നങ്ങൾക്ക് മയിൽപീലിയുടെ അഴകായിരുന്നു.
പാഠപുസ്തകത്തിനിടയിൽ ഒളിപ്പിച്ചു വെച്ച ആ പീലിത്തുണ്ട് പ്രസവിക്കുമെന്ന് വിശ്വസിച്ചിരുന്ന ആ നിഷ്കളങ്കതയുണ്ടല്ലോ, അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം. മുതിർന്നപ്പോൾ നമ്മൾ പലതും പഠിച്ചു, പലതും നേടി. പക്ഷേ ആ പഴയ പീലിത്തുണ്ടിൻ്റെ തിളക്കം ഇന്നും മനസ്സിൽ മായാതെ നിൽക്കുന്നു. തൊടിയിലെ തുമ്പയും തെച്ചിയും പൂത്തു നിൽക്കുന്നത് കാണുമ്പോൾ ആ പഴയ ഓണക്കാലം മനസ്സിലേക്ക് ഓടിയെത്തും. പുലർച്ചെ എഴുന്നേറ്റ് തുമ്പപ്പൂവ് നുള്ളാൻ പോയ ആ തണുപ്പുള്ള പ്രഭാതങ്ങൾ. മഞ്ഞുതുള്ളികൾ പറ്റിപ്പിടിച്ച പുല്ലിലൂടെ നഗ്നപാതനായി നടക്കുമ്പോൾ അനുഭവപ്പെട്ടിരുന്ന ആ തണുപ്പ്, അതൊരു അനുഭൂതിയായിരുന്നു. ഇന്ന് നഗരത്തിലെ തിരക്കുകളിൽ പായുമ്പോൾ ആ തണുപ്പും ആ മണവും നമ്മെ എവിടെയോ തടഞ്ഞു നിർത്തുന്നു. കാതുകളിൽ എന്നും മുഴങ്ങുന്നത് ആ പഴയ കിണറ്റുകരയിലെ വെള്ളം കോരുന്ന ശബ്ദവും മുറ്റത്തെ അശോകമരത്തിലെ കിളികളുടെ കൊഞ്ചലുമാണ്. ആ ശബ്ദങ്ങൾക്കൊപ്പം ചേർന്നാണ് നമ്മുടെ സ്വപ്നങ്ങളും വളർന്നത്. അന്തിത്തിരിക്കുമ്പോൾ ഒമ്മരത്തിരുന്നു നാമം ചൊല്ലുന്ന അമ്മയുടെ ശബ്ദം, അതിനൊരു പ്രത്യേക ഗാംഭീര്യമുണ്ടായിരുന്നു. ആ വാക്കുകൾക്ക് ചുറ്റും ഒരു സുരക്ഷാ കവചം പോലെ സ്നേഹം നിറഞ്ഞു നിന്നു. ഇരുട്ടിനെ ഭയപ്പെട്ടിരുന്ന ആ കാലത്ത് ആ ശബ്ദം മാത്രമായിരുന്നു നമ്മുടെ വെളിച്ചം. വരാന്തയിലെ തൂണിൽ ചാരിയിരുന്ന് കഥകൾ കേട്ടിരുന്ന ആ രാത്രികൾക്ക് ഇന്നത്തെ 1000 സിനിമകളേക്കാൾ മിഴിവുണ്ടായിരുന്നു. വിണ്ണിലെ നക്ഷത്രങ്ങളെ നോക്കി ഓരോന്നിനും ഓരോ പേരിട്ട് വിളിച്ചിരുന്ന ആ കാലം. അന്ന് ആകാശവും ഭൂമിയും തമ്മിൽ ഇത്രയേറെ അകലമില്ലായിരുന്നു എന്ന് തോന്നും. എല്ലാം തൊട്ടടുത്ത്, എല്ലാം നമ്മുടെ സ്വന്തം. ആ പഴയ വീടിൻ്റെ ഓരോ കോണിലും നമ്മൾ അറിയാതെ ഒളിപ്പിച്ചു വെച്ച എത്രയെത്ര രഹസ്യങ്ങൾ, എത്രയെത്ര ചിരികൾ. അതെല്ലാം ഇന്നും അവിടെ തന്നെയുണ്ട്, ആർക്കും കവർന്നെടുക്കാൻ കഴിയാത്ത നിധി പോലെ. ആ തട്ടിൻപുറത്തെ ഇരുട്ടിൽ പൊടി പിടിച്ചു കിടക്കുന്ന പഴയ പെട്ടികൾക്ക് പോലും പറയാൻ 1000 കഥകളുണ്ടാകും. മരത്തിൻ്റെ മണമുള്ള ആ മുറികളിൽ പണ്ട് നമ്മൾ ഒളിച്ചു കളിച്ചിരുന്നപ്പോൾ ചുമരിലെ നിഴലുകൾ നമുക്ക് കൂട്ടിയിരുന്നു. പുറത്ത് മഴ പെയ്യുമ്പോൾ ഓടിൻപുറത്ത് വീഴുന്ന ഓരോ തുള്ളിയും ഒരു താളം പോലെയായിരുന്നു. ആ സംഗീതം കേട്ട് പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി ഉറങ്ങുന്നത് എന്തൊരു സുഖമായിരുന്നു. അടുക്കളയിൽ നിന്ന് അമ്മൂമ്മയുടെ കയ്യിൽ നിന്നും വരുന്ന കട്ടൻ കാപ്പിയുടെയും വറുത്ത ചക്കക്കുരുവിൻ്റെയും മണം ഇപ്പോഴും മൂക്കിലുണ്ട്. ആ അടുപ്പിലെ കനലുകൾക്ക് സൂര്യനേക്കാൾ ചൂടും വെളിച്ചവും ഉള്ളതുപോലെ തോന്നുമായിരുന്നു. മുറ്റത്തെ മാവിൻ ചുവട്ടിൽ ഉതിർന്നു വീണ മാമ്പഴങ്ങൾ പിറക്കാൻ മത്സരിച്ചോടിയിരുന്ന ആ പ്രഭാതങ്ങൾ ഓരോന്നായി മനസ്സിലേക്ക് വിരുന്നെത്തുന്നു. നനഞ്ഞ മണ്ണിൽ കാലടികൾ പതിപ്പിച്ച് മഞ്ഞിൻ്റെ തണുപ്പേറ്റ് വാങ്ങി നമ്മൾ നടന്ന ആ ഇടവഴികൾ ഇന്നും മായാതെ അവിടെ തന്നെയുണ്ട്. ലോകം എത്ര മാറിയാലും ആ വീടിൻ്റെ ഉമ്മറപ്പടിയിൽ വെറുതെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സമാധാനം മറ്റെവിടെ തിരഞ്ഞാലും കിട്ടില്ല. കാറ്റിലാടുന്ന തെങ്ങോലകളും ദൂരെ മലനിരകളിൽ തന്നെ നിൽക്കുന്ന മഞ്ഞുപാളികളും നമ്മളെ പഴയ ആ കുസൃതിക്കൂട്ടുകാരെ പോലെ ഇന്നും മാടി വിളിക്കുകയാണ്. പറമ്പിലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന തുടിപ്പും ദൂരെ അമ്പലത്തിൽ നിന്നുള്ള സോപാന സംഗീതവും ഒന്നായി അലിഞ്ഞു ചേരുന്ന ആ സായാഹ്നങ്ങൾ എത്രയോ ധന്യമായിരുന്നു. ആകാശത്ത് ചെമ്പരത്തിപ്പൂവിൻ്റെ നിറം പടരുമ്പോൾ പണി കഴിഞ്ഞ് മടങ്ങുന്ന പക്ഷിക്കൂട്ടങ്ങൾക്കൊപ്പം നമ്മുടെ മനസ്സും ആ പഴയ കൂട്ടിനുള്ളിലേക്ക് ചേക്കേറാൻ കൊതിക്കുന്നു. ഓരോ മൺതരിയിലും ഓരോ ഓർമ്മയുടെ വിത്തുകൾ ഒളിപ്പിച്ചു വെച്ച ആ ഗ്രാമവീഥിയിലൂടെ ഒരിക്കൽ കൂടി വെറും കാൽ നടക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് നൊമ്പരത്തോടെ അല്ലാതെ ഓർക്കാനാവില്ല. ആ പഴയ റേഡിയോയിൽ നിന്നൊഴുകി വന്ന പാട്ടുകൾ പോലെ നമ്മുടെ ജീവിതവും ലളിതവും എന്നാൽ അത്രമേൽ മനോഹരവുമായിരുന്നു. അന്ന് സമയത്തിന് വേഗത കുറവായിരുന്നു, പക്ഷേ സ്നേഹത്തിന് ആഴം കൂടുതലായിരുന്നു. ആ സ്നേഹത്തിൻ്റെ തണലിൽ വളർന്ന നമ്മൾക്ക് ഇന്നും ആ പഴയ ഓർമ്മകൾ ഒരു കുളിർക്കാറ്റ് പോലെ തലോടലായി മാറുന്നു. ഇളം കാറ്റിലാടുന്ന ഇലകളുടെ മർമ്മരം പോലെയാണ് ആ ഓർമ്മകൾ ഇന്നും കാതുകളിൽ അലയടിക്കുന്നത്. സന്ധ്യാനേരത്ത് ഉമ്മറത്തെ തിണ്ണയിൽ ചാരുകസേരയിലിരുന്ന് മുത്തച്ഛൻ താഴ്ന്ന സ്വരത്തിൽ ചൊല്ലുന്ന ശ്ലോകങ്ങളും അകത്തളത്തിൽ നിന്നും പൂമുഖത്തേക്ക് പടരുന്ന നിലവിളക്കിൻ്റെ സ്വർണ്ണപ്രഭയും ആ വീടിനെ ഒരു ദേവാലയമാക്കി മാറ്റിയിരുന്നു. മുറ്റത്തെ തുളസിത്തറയിൽ നിന്നും ഉയരുന്ന ചന്ദനത്തിരിയുടെ ഗന്ധം ഇളം കാറ്റിൽ പടരുമ്പോൾ അറിയാതെ തന്നെ മനസ്സ് ഒരു ധ്യാനത്തിലെന്ന പോലെ ശാന്തമാകും. അന്നും മഴ പെയ്യുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ചേലാണ്. മേൽക്കൂരയിലെ ഓടുകളിലൂടെ പാട്ടുപാടി ഒഴുകിയിറങ്ങുന്ന മഴവെള്ളം മുറ്റത്ത് ചെറിയ ചാലുകളായി മാറുമ്പോൾ കടലാസ് തോണികൾ ഒഴുക്കി നമ്മൾ തീർത്ത ആ കൊച്ചു സാമ്രാജ്യങ്ങൾ ഇന്നും കൺമുന്നിൽ തെളിയുന്നു. അടുക്കളയിൽ നിന്നും അമ്മയുടെ കൈപുണ്യം തൊട്ടറിഞ്ഞ വിഭവങ്ങളുടെ മണം ഉമ്മരം വരെ എത്തുമായിരുന്നു. ചക്ക വറുത്തതും ഉണ്ണിയപ്പവും നിറച്ച ആ പഴയ ഭരണികൾക്കും അന്ന് സ്നേഹത്തിൻ്റെ രുചിയായിരുന്നു. മുത്തശ്ശി പറഞ്ഞു തന്ന കഥകളിലെ രാജകുമാരന്മാരും രാക്ഷസന്മാരും നമ്മുടെ സ്വപ്നങ്ങളിൽ കൂട്ടിനു വന്നു. ആ കഥകൾ കേട്ടുറങ്ങിയ രാത്രികളിൽ പേടിയേക്കാൾ കൂടുതൽ ഒരു സുരക്ഷിതത്വമായിരുന്നു മനസ്സിൽ. പുറത്ത് തവളകൾ കരയുന്നതും ചീവീടുകൾ പാടുന്നതും ഒരു താരാട്ടുപാട്ട് പോലെ തോന്നിയിരുന്ന ആ കാലം. ഇന്ന് വലിയ കെട്ടിടങ്ങൾക്കിടയിൽ ആ ശബ്ദങ്ങൾ നഷ്ടമായെങ്കിലും കണ്ണു ചിമ്മുമ്പോൾ ഇന്നും ആ പഴയ ചായ്പും അവിടെ വീശുന്ന ഇളം കാറ്റും നമ്മെ തേടിയെത്തുന്നു. ആ സ്പർശനത്തിന് ഇന്നും പഴയ അതേ കുളിർമയുണ്ട്. മാറാത്ത ഒരേ ഒരു സത്യം പോലെ അത് നമ്മുടെ ഉള്ളിൽ എന്നും ജീവിക്കുന്നു.
ഓരോ ഓർമ്മയും ആ പഴയ വീടിൻ്റെ ഉമ്മറത്തേക്ക് നമ്മെ വീണ്ടും കൈപിടിച്ചു നടത്തുകയാണ്. അവിടെ നമ്മെ കാത്ത് ആ പഴയ പ്രഭാവവും സ്നേഹവും ഇന്നും അണയാതെ നിൽക്കുന്നുണ്ട്. ആ ഉമ്മറപ്പടി കടന്ന് അകത്തേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ പഴമയുടെ ആ ഗന്ധം നമ്മെ വന്ന് പൊതിയുന്നു. കരിപിടിച്ച ഉത്തരങ്ങളും ചുവരിലെ ആ പഴയ ക്ലോക്കിൻ്റെ ടിക് ടിക് ശബ്ദവും ഒരു വല്ലാത്ത ഏകാന്തതയെയല്ല, മറിച്ച് മധുരമുള്ളൊരു ഏകാന്തതയെയാണ് ഓർമ്മിപ്പിക്കുന്നത്. അടുക്കളയിൽ നിന്നൊഴുകി വരുന്ന പുകയുടെ മണം, അവിടെ ചിരട്ടത്തവി കൊണ്ട് കലത്തിൽ തട്ടി അമ്മൂമ്മ പാട്ടുപാടുന്ന ആ താളം, അതൊക്കെയും ഇന്നലെ കഴിഞ്ഞ കാര്യങ്ങൾ പോലെ മനസ്സിൻ്റെ മട്ടുപ്പാവുകളിൽ തെളിഞ്ഞു വരുന്നു. ആ വലിയ പ്ലാവിൻ പലകയിൽ ചമ്മന്തിയും കഞ്ഞിയും വിളമ്പിത്തരുമ്പോൾ ആ കൈകളിലെ സ്നേഹത്തിൻ്റെ ചൂട് നമ്മൾ അനുഭവിച്ചറിഞ്ഞിരുന്നു. മഴ നനഞ്ഞു വിറച്ചു വരുമ്പോൾ തല തുവർത്തിത്തരുന്ന ആ പഴയ തോർത്തിനു പോലും വല്ലാത്തൊരാശ്വാസമായിരുന്നു. ജനൽപ്പാളികൾക്കിടയിലൂടെ നോക്കുമ്പോൾ മുറ്റത്ത് പൂത്തുനിൽക്കുന്ന തുമ്പയും തുളസിയും ഇളങ്കാറ്റിൽ ആടുന്നത് കാണാം. പുറത്തെ ലോകം എത്ര മാറിയാലും ആ 4 ചുവരുകൾക്കുള്ളിലെ ആ സുരക്ഷിതത്വം നമ്മുടെ സ്വപ്നങ്ങളിൽ ഇന്നും തണലായി നിൽക്കുന്നു. ഓരോ മഴത്തുള്ളിയും ആ പഴയ ഓടിൻ പുറത്ത് വീഴുമ്പോൾ അത് നമ്മുടെ ഉള്ളിലെ ഓർമ്മകളുടെ ചെപ്പുകളിൽ വീണ്ടും സംഗീതം നിറയ്ക്കുകയാണ്. അന്ന് കണ്ട ആകാശത്തിന് ഇന്നത്തേതിനേക്കാൾ നീലിമയുണ്ടായിരുന്നുവെന്ന് തോന്നിപ്പോകുന്നു. സന്ധ്യാനേരത്ത് തിരിതെളിച്ചു വയ്ക്കുന്ന ആ പൂമുഖം, അവിടെ ചൊല്ലുന്ന നാമജപങ്ങൾ ഒക്കെയും വായുവിൽ അലിഞ്ഞു ചേർന്നൊരു സുഗന്ധം പോലെ ഇന്നും കൂടെയുണ്ട്. ആ തറവാടിൻ്റെ അകത്തളങ്ങളിലെവിടെയോ നമ്മുടെ ബാല്യം ഇന്നും ഓടി നടക്കുന്നുണ്ടാവാം, കളിക്കൂട്ടുകാരെ തിരയുന്നുണ്ടാവാം. കാലം നമുക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനം ആ മനോഹരമായ ഓർമ്മകൾ തന്നെയാണ്. ഓരോ നിമിഷവും നമ്മെ പിന്നിലേക്ക് വിളിക്കുന്നത് ആ പഴയ സ്നേഹത്തിന്റെ തടവുകാരാകാനല്ല, മറിച്ച് ആ കരുത്തിൽ മുന്നോട്ടു നടക്കാനുള്ള ഊർജം കണ്ടെത്താനാണ്. പെയ്തു തോരാത്ത കർക്കിടകത്തിലെ ഒരു മഴക്കാലം പോലെയാണ് ആ ഓർമ്മകൾ. ജനലഴികൾക്കിടയിലൂടെ തണുത്ത കാറ്റ് വീശുമ്പോൾ ഉള്ളിലൊരു ചെറിയ വിറയൽ പടരും. അപ്പോൾ മുത്തശ്ശി പുതപ്പിച്ചു തരുന്ന ആ പഴയ കമ്പിളി പുതപ്പിന്റെ ചൂട്, അതിന് ലോകത്തിലെ മറ്റേതൊരു പുതപ്പിനേക്കാളും സ്നേഹത്തിന്റെ കനമുണ്ടായിരുന്നു. മുറ്റത്തെ ചെമ്പരത്തിപ്പൂക്കളിൽ തങ്ങി നിൽക്കുന്ന മഴത്തുള്ളികൾ മുത്തുപോലെ തിളങ്ങുന്നത് നോക്കി എത്ര നേരമാണ് നമ്മൾ കൊതിയോടെ ഇരുന്നിട്ടുള്ളത്. പടിക്കൽ വന്നു നിൽക്കുന്ന മഴയെ നോക്കി കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞിരുന്ന ആ വൈകുന്നേരങ്ങൾ ഒരത്ഭുതം തന്നെയായിരുന്നു. അടുക്കളയിലെ പുകയെടുപ്പിന്റെ അരികിലിരുന്ന് മുത്തശ്ശി കഥകൾ കേൾക്കുമ്പോൾ കരിപിടിച്ച ആ ചുവരുകൾക്ക് പോലും 1000 നാവുണ്ടായിരുന്നു എന്ന് തോന്നിപ്പോകും. ഓരോ മരവാതിലുകൾക്കും ഓരോരോ രഹസ്യങ്ങൾ പറയാനുണ്ടാകും. ആ പഴയ ചാരുകസേരയുടെ താളാത്മകമായ ആട്ടവും തളത്തിലെ എണ്ണവിളക്കിൻ്റെ ഇളം വെട്ടവും ഇന്നും മനസ്സിനെ വല്ലാതെ ശാന്തമാക്കുന്നു. കാലം നമ്മെ എവിടെയൊക്കെ കൊണ്ടുപോയാക്കിയാലും ഹൃദയത്തിൻ്റെ ഒരു കോണിൽ ആ പഴയ തറവാട് അതിൻ്റെ സകല പ്രതാപത്തോടും കൂടി ഇന്നും നിലനിൽക്കുന്നുണ്ട്. ആ മണ്ണിലെ ഓരോ മണൽത്തരിക്കും നമ്മെക്കുറിച്ച് ചില കഥകൾ പറയാനുണ്ട്. ആ കാറ്റിന് നമ്മുടെ പഴയ പാട്ടുകളുടെ ഈണമറിയാം. വഴിമാറിപ്പോയ പാതകളിലെവിടെയോ നമ്മൾ മറന്നുവെച്ച ആ നിഷ്കളങ്കതയെ തിരഞ്ഞു പോകുമ്പോൾ ഈ ഓർമ്മകൾ തന്നെയാണ് നമ്മുടെ വഴികാട്ടികൾ. ഒരുപക്ഷെ ആ പഴയ വീടിൻ്റെ ഉമ്മറത്ത് ഇപ്പോഴും നമ്മെ കാത്ത് ആരോ ഇരിക്കുന്നുണ്ടാവാം. കാറ്റിലുലയുന്ന തെങ്ങോലകളുടെ ശബ്ദത്തിലും പാടവരമ്പത്തെ തവളകളുടെ കരച്ചിലിലും ആ പഴയ കാലത്തിൻ്റെ മന്ത്രണം നമുക്ക് കേൾക്കാം. അത് നമ്മോട് പറയുന്നത് മറ്റൊന്നുമല്ല, എത്ര ദൂരെ പോയാലും തിരികെ വരാനൊരിടം നിനക്കായി ഇവിടെ ഉണ്ടെന്ന് മാത്രമാണ്. പുറത്തു പെയ്യുന്ന മഴയ്ക്ക് ഇപ്പോൾ പഴയ മണമാണ്. മണ്ണിൽ അട്ടിയുയരുന്ന ആ ഗന്ധം ശ്വസിക്കുമ്പോൾ കാലം പുറകോട്ട് സഞ്ചരിക്കുകയാണോ എന്ന് തോന്നിപ്പോകും. ആ പഴയ പത്തായപ്പുരയുടെ ഇരുളിൽ നമ്മൾ ഒളിപ്പിച്ചു വെച്ച കുഞ്ഞു സ്വപ്നങ്ങളും കളിക്കൂട്ടുകാരോടൊപ്പം പങ്കിട്ട ആ കുസൃതികളും ഇന്നും അവിടെ തന്നെയുണ്ട്. മാറ്റങ്ങൾ പലതും വന്നു കഴിഞ്ഞു, മനുഷ്യരും കാഴ്ചകളും മാറി. എങ്കിലും ആ പഴയ തറവാടിൻ്റെ ചുവരുകൾക്കുള്ളിൽ തങ്ങി നിൽക്കുന്ന ആ സ്നേഹത്തിൻ്റെ ഊഷ്മാവ് ഒട്ടും കുറഞ്ഞിട്ടില്ല. അത് തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറപ്പെടുന്ന ഒരു പുണ്യതീർത്ഥം പോലെ നമ്മെ ശുദ്ധീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു തരി വെളിച്ചം പോലും ഇല്ലാത്ത രാത്രികളിൽ ഈ ഓർമ്മകളുടെ നക്ഷത്ര തിളക്കം മതിയാകും നമുക്ക് വഴി കാണാൻ. ഓരോ നിശ്വാസത്തിലും ആ പഴയ വീടിൻ്റെ മണം അലിഞ്ഞു ചേരുമ്പോൾ നമ്മൾ വീണ്ടും ആ കൊച്ചുകുട്ടികളായി മാറുകയാണ്. സ്നേഹത്തിൻ്റെ ആ വലിയ മരത്തണലിൽ അഭയം തേടുന്ന കുഞ്ഞുങ്ങൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും വിടാം. നന്ദി, നമസ്കാരം.